Hi friends, welcome to DILROSE vlog. ഞങ്ങൾ ഇന്ന് സിൽവർസ്റ്റോമിലോട്ടൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് സിൽവർസ്റ്റോമിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിരിക്കും. സൈഡുകളിൽ കയറിയതിന് ശേഷം ഛർദി മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഓടിയിട്ട് വീട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ ഫസ്റ്റ് എയ്ഡിലൂടെ വന്നിട്ട് ബെല്ലടിച്ചാൽ മതി. നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ബാക്കിലാണ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. വാട്ടർ റൈഡിൽ ബ്രേക്ക്ഫുഡിന് പ്രത്യേക ടൈം ഉണ്ട്. ബ്രേക്ക് തുടങ്ങുന്നതിനേക്കാളും അരമണിക്കൂർ മുമ്പ് അനൗൺസ്മെന്റ് ചെയ്യും. ആ ടൈമിൽ അങ്ങോട്ടേക്ക് പോയാൽ മതി. നമുക്ക് ബാഗ് വെക്കാനായിട്ട് ലോക്കർ ഉണ്ട്. ലോക്കറിന്റെ ചാർജ് 300 രൂപയാണ് വരുന്നത്. 300 200 റീഫണ്ടബിൾ ആണ്, തിരിച്ചു മുമ്പ് തരും. 100 രൂപയാണ് റെന്റ് വരുന്നത്. റീഫണ്ടബിൾ ആയതുകൊണ്ട് നമുക്ക് ക്യാഷ് തന്നെ വേണം, ജിപേ കാർഡ് പറ്റും. ക്ലിയർ അല്ലേ? കുഞ്ഞുങ്ങൾ വെള്ളത്തിലേക്ക് വാഴത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വായിലും മുക്കിലും ചെവിയിലും വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിന്ന് സിൽവർസ്റ്റോം എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. സിൽവർസ്റ്റോംസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാം. ടിക്കറ്റ് ചാർജ് അഡൽട്ടിന് വരുന്നത് 930 ആണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് 90 സെൻറ്റിമീറ്റർ എബോവുള്ള കുഞ്ഞുങ്ങൾക്ക് വരുന്നത് 830 ആണ് കേട്ടോ.
അതിനകത്ത് ജെയിൻ വീലിനകത്ത് ഞാൻ നിൽക്കുന്നത്. വെറ്റ് റൈഡ് ഉണ്ട്, ഡ്രൈ റൈഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈ റൈഡ് കയറിക്കൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വെറ്റ് റൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ലോക്കർ ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണ്. ചെറിയ ലോക്കറിന് 150 രൂപ അഡ്വാൻസ് മേടിക്കുന്നത്, 50 രൂപ ചാർജുള്ളൂ, 100 റുപ്പീസ് റീഫണ്ട് ആണെന്ന് പറഞ്ഞു. ഇവിടെ ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ മിസ്റ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
റൈഡ് കഴിഞ്ഞ് ഈ വെറ്റ് റൈഡിലോട്ടുള്ള യാത്രയാണ്.
സ്നോസ്റ്റോമിലെ വാട്ടർ റൈഡ് തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൽട്ടിന് 950, കൊച്ചുങ്ങൾക്ക് 850.